നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ കൽപ്പറ്റയിലെ എം ബി ഓഫീസ് എച്ച് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ചതിനെ പരിഹസിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ബാങ്ക് കൊള്ളയടിച്ചതായി കേട്ടിട്ടുണ്ടെന്നും പെട്ടിക്കട എന്തിനാണ് കൊള്ളയടിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. രാജ്യത്ത് ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തും രാഹുലിന് ആക്രമണം നേരിടേണ്ടി വന്നിട്ടില്ല. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ആക്രമം. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിക്കാൻ നിർദ്ദേശം നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും സി പി എം സംഘർഷങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള തെരുവ് സംഘർഷങ്ങൾ മുഖ്യമന്ത്രി ലക്ഷ്യമിടുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ജില്ലയിലെ പോലീസ് സുരക്ഷ തുടരും. രാഹുൽ ഗാന്ധി എം പിയുടെ ഓഫീസ് ആക്രമണത്തിൽ ഇതുവരെ 29 പേരാണ് റിമാൻഡിലായത്. കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് ഇന്ന് കസ്റ്റഡിയിലെടുക്കും. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രതിഷേധത്തിൽ എസ് പി ഓഫീസ് ചാടിക്കയറാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും നടപടിയുണ്ടാകും. കൽപ്പറ്റയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നും എസ് എഫ് ഐയുടെ വനിതാ പ്രവർത്തകരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചിട്ടുണ്ടെന്നും പി ഗഗാറിൻ ആരോപിച്ചു. കൽപ്പറ്റ എം എൽ എ ടി സിദ്ദിഖിന്റെ ഗൺമൻ പോലീസിനെ കയ്യേറ്റം ചെയ്തു. ഇതിലും നടപടിയുണ്ടാകും. ഈ മാസം 29 സർക്കാരിനെതിരായ നീക്കത്തിൽ പ്രതിഷേധിച്ച എൽ ഡി എഫ് ജില്ലാ റാലി കൽപ്പറ്റയിൽ നടത്തുമെന്നും ഗഗാറിൻ പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ എം ബി ഓഫീസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് പോലീസ് ഏകപക്ഷീയമായി പെരുമാറുന്നതായി ഉമ്മൻചാണ്ടി പ്രതികരിച്ചു. കോട്ടയത്ത് കോൺഗ്രസ് മുൻകൂട്ടി അറിയിച്ചു നടത്തിയ ജാഥയ്ക്ക് നേരെ സി പി എം ആക്രമണം നടത്തിയിട്ട് പോലും കോൺഗ്രസുകാർക്കെതിരെയാണ് പോലീസ് ആദ്യം കേസെടുത്തതെന്ന് ഉമ്മൻചാണ്ടി ആരോപിച്ചു. കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടിൽ രാത്രി കയറിയ പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പയ്യന്നൂരിൽ ഗാന്ധി പ്രതിമയുടെ തല തകർത്തത് സി പി എം പ്രവർത്തകരാണ്. വയനാട്ടിൽ എം ബി ഓഫീസിലെ ഗാന്ധി ചിത്രം കോൺഗ്രസുകാർ നശിപ്പിക്കില്ലെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. ഇന്നലെ കോട്ടയത്ത് യു ഡി എഫ് നടത്തിയ കളക്ട്രേറ്റ് മാർച്ച് പോലീസുമായുള്ള തെരുവുയുദ്ധത്തിലാണ് കലാശിച്ചത്. പോലീസിന് നേരെ കല്ലേറുണ്ടായി. പോലീസ് ലാത്തി വീശി. ജലപീരങ്കയും കണ്ണീർവാതകവും പ്രയോഗിച്ചു. സംഘർഷത്തിൽ പോലീസുകാർക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റിരുന്നു. ഡിവിഎസ്പി ജെ സന്തോഷ് കുമാർ ഉൾപ്പെടെ 3 പോലീസുകാർക്കാണ് പരിക്കേറ്റത്. മാർച്ചിനിടെ പോലീസിനെ ആക്രമിച്ച കേസിൽ 6 കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. കോട്ടയം ഈസ്റ്റ് പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കണ്ടാലറിയാവുന്ന 100 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധി ഓഫീസ് ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത എസ് എഫ് ഐ പ്രവർത്തകരെയല്ല ഇതിനോടകം അറസ്റ്റിലാക്കിയതായി അന്വേഷണ സംഘം അറിയിച്ചു. 29 എസ് എഫ് ഐ പ്രവർത്തകരാണ് ഇതുവരെ റിമാൻഡിലായത്. എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് ജോയൽ ജോസഫ്, സെക്രട്ടറി ജിഷ്ണു ഷാജി, 3 വനിതാ പ്രവർത്തകരെയടക്കം 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ടു ചാനൽ കേരള. ചാനൽ കേരള, ചാനൽ ബൈ എൻ ബി സി ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡ്.